മാരുതി സുസുക്കി ഇഷ്ടം പോലെ കാറുകളുണ്ടെങ്കിലും അതിലൊരു അമ്മണ്ട വണ്ടിയാണ് ഒമിനി. അപ്പോൾ ചാനലിന് പുതിയതാണെങ്കിൽ എൻ്റെ പേര് സിദ്ധാർത്ഥ്. ചുമ്മാ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇറങ്ങും. പറ്റിയാൽ ചെറിയ റൈഡൊക്കെ പോകും. ആ റൈഡിൻ്റെ ആ വീഡിയോ എടുത്ത് ഞാൻ യൂട്യൂബിലും ഇൻസ്റ്റയിലും ഒക്കെ അപ്ലോഡ് ചെയ്യും. വീഡിയോ കൊള്ളാമെങ്കിൽ എൻ്റെ ഫ്രണ്ട്സ് കൊള്ളാളിയാ പൊളിയെന്നൊക്കെ പറയും. പക്ഷേ വീഡിയോ ഇഷ്ടമായില്ലെങ്കിൽ എന്നെ കളിയാക്കി കൊല്ലും. ഞാനും തിരിച്ച് കളിയാക്കി ലൈക്ക് അടിച്ച് കമൻ്റ് അടിച്ച് നമ്മളൊക്കെ ഒരുമാതിരി ജാളിയായിട്ടൊന്നും ഇരിക്കും. അപ്പോൾ നിങ്ങൾക്കും ബൈക്ക്, കാർ റൈഡ് ഇതൊക്കെ ഇഷ്ടമാണെങ്കിൽ എൻ്റെ പുതിയ ചാനലിനെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളും. മേ ബി നിങ്ങൾക്ക് ഇഷ്ടപ്പെടാം, അല്ലെങ്കിൽ എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ മാരുതി സുസുക്കി എല്ലാവർക്കും അറിയാം, അതൊരു കിടിലൻ വണ്ടിയാണെന്ന്. കിഡ്നാപ്പിങ്ങിനും ലോഡടിക്കാനും അങ്ങനെയൊക്കെ യൂസ് ചെയ്യുന്ന ഒരു പലതരം ടൈപ്പിലുള്ളൊരു വണ്ടിയാണ് ഭൂമിനി. പക്ഷെ നിങ്ങൾ കണ്ട വണ്ടികളും സ്പെഷ്യൽസാണ് നമ്മുടേതുണ്ട്. പക്ഷെ നമ്മളെ വണ്ടി അങ്ങനെയല്ല. ഇന്ത്യാസ് ഫസ്റ്റ് ഒമിനി വിത്ത് 5 ഡോർ എന്ന് പറഞ്ഞ ഒരു ടോപ്പിക്കുള്ള ഒരു കിടിലൻ വണ്ടിയാണ്. ഇതൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്ക് മെയിൻ വീഡിയോയിലോട്ടൊന്ന് കിടക്കാം. അപ്പോൾ വാൾവട്രോണിക് സിസ്റ്റം അത് ചെയ്യാനാണ് നമ്മളെ പ്ലാനായിരുന്നു. ഈ വാൾവട്രോണിക് സിസ്റ്റം എന്ന് പറയുന്നത് 2 ടൈപ്പാണ്. ഒന്ന് മാനുവലായിട്ട് നമ്മൾ കൺട്രോൾ ചെയ്യണതും റിമോട്ട് കൺട്രോൾ ചെയ്യണതും. അപ്പോൾ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കണമെന്ന് വെച്ചാൽ ഈ മാനുവലായിട്ട് നമ്മൾ ഓപ്പൺ ചെയ്യണ ടൈപ്പാണ്. അപ്പോൾ ഇതിന് നമ്മൾ ചെയ്തിട്ടുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ഈ ഹാൻഡ് ബ്രേക്ക് ലിവർ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒമിനിയുടെ തന്നെ നമ്മൾ ഈ ഹാൻഡ് ബ്രേക്ക് കേബിൾ ഇത് രണ്ടും എടുത്ത് നമ്മൾ ജോയിൻ ചെയ്ത് രണ്ടും സെറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഈ വാൾവിൽ നമ്മൾ ഫിറ്റ് ചെയ്യണതും. ഈ വാൾവിൽ ഫിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ മുകളിലോട്ട് ഓപ്പൺ ആക്കുമ്പോൾ ഈ വാൾവ് ഓപ്പൺ ആവും, താഴോട്ടാക്കുമ്പോൾ വാൾവ് ക്ലോസ് ആവും. അതാണ് നമ്മളെ മെയിൻ കണ്ടൻറ്റ്. സാധനം അത് നമുക്ക് എങ്ങനെയായിരുന്നാലും വയ്ക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെയാണ് നമ്മൾ ഓരോ പേജുകൾ കാണുന്നതും അതിൻ്റെ വിലകൾ അറിയുന്നതും. സാധനം വാൾവട്രോണിക് സിസ്റ്റം മൊത്തമായിട്ട് നമുക്ക് എടുക്കുകയാണെങ്കിൽ 22,000 വന്നു. അത്രക്കുള്ള ബഡ്ജറ്റൊന്നും നമ്മളെ കയ്യിലില്ല. അപ്പോൾ നമ്മളൊരു പ്ലാൻ ഇട്ടു, സാധനം നമുക്ക് എങ്ങനെയെങ്കിലും ഒന്ന് ചെയ്തെടുക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പം ആ വീഡിയോ ആയിരിക്കും നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ചെയ്തു തുടങ്ങി വൻ ഫ്ലോപ്പിലെത്തിയ ഒരു വീഡിയോ ആണിത്. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വിചാരിക്കും സാധനം സക്സസ് ആണെന്ന്. ഇത് സംഭവം സക്സസ് അല്ല, സാധനം ഫ്ലോപ്പാണ്. അപ്പം ഇതിൻ്റെ സക്സസ് ആയിട്ട് എന്തായാലും ഇന്നൊരു വീഡിയോ നമ്മൾ എന്തായാലും ചെയ്യുന്നതായിരിക്കും. നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടു. ഈ സാധനം എന്താണ്, ഈ വാൾവ് എന്താണ്, ഇതിന് നമ്മൾ തപ്പി ഇറങ്ങി എങ്ങനെയെങ്കിലും കുറേ മാസങ്ങളെടുത്തു. അതിന് ശേഷമാണ് ഒരു മെക്കാനിക്കിനെ വെച്ചിട്ട് ഇതെന്താണ് സാധനം, ഇതെവിടെയാണ് പറഞ്ഞത് വണ്ടിയിൽ കണ്ടുപിടിച്ചത്. അപ്പം ഇത് വന്നിട്ട് എൻജിൻ ബ്രേക്ക് സിസ്റ്റം എന്ന് പറയും ഈ സാധനത്തിന്. അപ്പോൾ ഈ സാധനം വെച്ചാണ് നമ്മൾ തപ്പി തുടങ്ങിയത്. അപ്പം ഇതിന് ഈ പേര് വെച്ചിട്ട് നമ്മൾ കുറേ ഷോപ്പുകളിൽ കയറി കിടങ്ങി, കുറേ ആക്രി കടകളിൽ പോയി, കുറേ സ്ഥലങ്ങളിൽ പോയി. സാധനം ഒരിടത്തും കിട്ടിയില്ല. അങ്ങനെ ഒരു സ്ഥലത്ത് പോയപ്പം ഒരു മാമൻ, ഒരു അപ്പൂപ്പൻ ചെയ്തിരിക്കും, ഒരു മാമൻ. അപ്പോൾ ആ മാമൻ ഇതിനെ നമ്മുടെ അടുത്ത് ഫോട്ടോ ഉണ്ടെന്ന് ചോദിച്ചു. നമ്മൾ ഫോട്ടോ എടുത്ത് കാണിച്ചു കൊടുത്തു. അപ്പോൾ സാധനം ഇങ്ങനെ ഒരു സാധനം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു ജനറേറ്ററിനെ ഊരി എങ്ങനെ കാണിച്ചു തന്നു. അപ്പം ആ ജനറേറ്ററിൻ്റെ അകത്തുള്ള സാധനത്തിനെ വച്ചാണ് നമ്മൾ ഈ വാൾവ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് വന്നൊരു കാസ്റ്റൈനിൽ സാധനം ചെയ്തിട്ടുള്ളതുകൊണ്ട് നമുക്ക് ബിൽഡ് അടിക്കാൻ പറ്റില്ല. അപ്പോൾ ഇതിന് നമ്മൾ തനിയായിട്ട് ലേത്തിൽ കൊടുത്ത് കാസ്റ്റൈൻ റാഡ് വെച്ച് നമ്മൾ ബിൽഡ് ചെയ്ത് ഇതെടുത്തിട്ട് വന്ന് തിരിച്ച് നമ്മൾ വർക്ക്ഷോപ്പിൽ കൊടുത്ത് നമ്മൾ സാധനം സെറ്റ് ചെയ്തു. സംഭവം വച്ച ഉടനെ സാധനം ഈ സൗണ്ടും കാര്യങ്ങളൊക്കെ വന്നിരുന്നു.
ഈ വാൾവ് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പം ഈ സൗണ്ട് വരുന്നതും വാൾവ് ക്ലോസ് ചെയ്യുമ്പോൾ സൗണ്ട് ഇല്ലാതിരിക്കുന്നതും ഈ കാര്യങ്ങളെല്ലാം സംഭവം സക്സസ് തന്നെയായിരുന്നു. പക്ഷേ അത് കുറച്ച് നേരം മാത്രമേ നിന്നിട്ടുള്ളൂ. നമ്മൾ ഈ വണ്ടി ഇറക്കിയ സമയം നമ്മളിതേപോലെ ഒന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് 3 വേ വാൾവ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്തത്. ആ വാൾവിൽ എന്താണ് പ്രശ്നമെന്ന് വെച്ചാൽ ഈ അകത്ത് വന്നിട്ട് പ്ലാസ്റ്റിക്കാണ് പറഞ്ഞത്. അപ്പോൾ പ്ലാസ്റ്റിക് പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ കുറേ ദൂരം ഒരു 80 കിലോമീറ്ററിൻ്റെ അടുത്ത് ഓടിയപ്പം തന്നെ അകത്തുള്ള പ്ലാസ്റ്റിക് ഉരുവാൻ തുടങ്ങി സൗണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് ലീക്കാവാൻ തുടങ്ങി. അപ്പോൾ അതും ഫെയിലിയറാണ്. അപ്പോൾ അതും ആരും ചെയ്യരുത്. അത് ഒന്നേ അല്ലെങ്കിൽ ടീ വാൾവ് വെച്ചാണ് നമ്മൾ ചെയ്തത്. അപ്പം ഈ ടീ വാൾവ് വെച്ച് ചെയ്യുന്നത് വെറും വേസ്റ്റാണ്. വാൾവ് അടിയും പ്രശ്നങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അത് വച്ചതിന് ശേഷം നമ്മൾ അതിനുശേഷം ഊരി മാറ്റി. ഇപ്പം ബാക്കി നമ്മൾ ഈ വാൾവിന് വേണ്ടിയിട്ട് നമ്മൾ തപ്പാൻ തുടങ്ങി സാധനം ഈ വാൾവ് കിട്ടി. ഇത് നമ്മളിപ്പോൾ വെച്ചു. ഇത് സാധനം ഇത് ഫെയിലിയറാണ്. അപ്പം വീണ്ടും എന്തായാലും ഒരു പുതിയ വീഡിയോ ആയിട്ട് എന്തായാലും വരുന്നതായിരിക്കും, ഒരു സക്സസ് വീഡിയോ ആയിട്ട്. അപ്പം അതുവരെ എല്ലാവരും ഒന്ന് സ്റ്റേ ട്യൂൺഡ്.